ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ടി വി നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ ലഭിക്കുന്നതാണ്. ഞാൻ January 10, 2022 ഒരു 55-inch ടി വി കാലിക്കറ്റ് എയർപോർട്ട് വഴി എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതല്ലാതെ ലീഗലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു കറക്റ്റ് ഫോമിലല്ല ഞാൻ പറയുന്നത്. ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത്, ആ ടി വി കൊണ്ടുവരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് എത്ര ടാക്സ് കൊടുക്കേണ്ടി വന്നു, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെയാണ് ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കൃത്യമായിട്ട് എനിക്ക് വന്ന എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആ രീതിയിൽ കാണാൻ ശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകുന്നതാണ്. ഏതായാലും ഒന്ന് കണ്ടുവെക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് കൂടുതൽ യൂട്യൂബ് സജഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ 2020 October ഈ ഒരു ടി വി പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പൊ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. എന്റെ ഫാമിലി വരുന്ന സമയത്ത് എന്റെ യൂസേജിന് വേണ്ടിയിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. TCL 55-inch അൾട്രാ 4K HD ടി വി ആണ് പർച്ചേസ് ചെയ്തത്. നെസ്റ്റോയിൽ നിന്നാണ്. അന്ന് ഞാൻ പേ ചെയ്തത് 1139 ദിർഹമാണ്. ഇപ്പൊ ടി വിക്കൊക്കെ പ്രൈസ് ഉയർന്നിട്ടുണ്ട്. അതിന്റെ ബില്ല് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നാട്ടിലേക്ക് January 10 പോകുന്നതിന് മുമ്പ് കാർഗോ അയക്കാൻ വേണ്ടിയിട്ട് കൊറിയർ സർവീസിനെ സമീപിച്ച സമയത്ത് 55-inch ടി വിക്ക് അവരൊരു ഫിക്സഡ് ചാർജ് ആണ് ഈടാക്കുന്നത്. ഏകദേശം 1800 ദിർഹത്തിന് മുകളിൽ വരുന്നതാണ്. ടി വിക്ക് ഞാൻ ഒരു വർഷം മുമ്പ് പേ ചെയ്തത് 1139 ദിർഹമാണ്. ഏതായാലും ആ ഒരു പ്രൈസിന് എനിക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ എനിക്ക് നാട്ടിൽ വന്നിട്ട് പുതിയൊരു ടി വി വാങ്ങുന്നതാണ് എന്തുകൊണ്ട് ഉചിതം എന്ന് തോന്നി. ആ ഒരു സമയത്ത് തന്നെ ഒരു കൊറിയർ ടീമിനോട് സംസാരിച്ച സമയത്ത് വിത്ത് വുഡൻ ബോക്സ് 800 ദിർഹമാവുമെന്ന് പറഞ്ഞു. പക്ഷെ അതും എനിക്ക് അഫോർഡബിൾ പ്രൈസ് അല്ലാത്തത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് ബൈ ഹാൻഡ് കൊണ്ടുവരാന്ന് വിചാരിച്ച് ആ സമയത്ത് ഞാൻ കാലിക്കറ്റ് GST കൗൺസിലേക്ക് വിളിച്ചിട്ട് ഇതിന് മാക്സിമം വരുന്ന ഒരു ടാക്സ് അവരോട് ചോദിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ച സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ബില്ലിന്റെ 36% അവർ ഈടാക്കും, മാക്സിമം അതേ ഈടാക്കും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സംസാരിക്കാൻ ഉപയോഗിച്ചതായത് കൊണ്ട് അതിന്റെ ഒരു ഡിസ്കൗണ്ട് ലഭിക്കും എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചപ്പോൾ ഒരു കോൺഫിഡൻസ് ലഭിച്ചു. പക്ഷെ ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച സമയത്ത് പലരും പറഞ്ഞത് അവരുടെ കയ്യിൽ ഒരു പ്രൈസ് ലിസ്റ്റ് ഉണ്ടാവും, ആ ഒരു ലിസ്റ്റിലുള്ള പ്രൈസിന് ആസ്പദമാക്കിയിട്ടാണ് അവർ ടാക്സ് ഈടാക്കുക. അപ്പൊ ഏതായാലും നിനക്ക് കൂടുതൽ പേ ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ GST കൗൺസിൽ വിളിച്ച് സ്വയം വെരിഫൈ ചെയ്തത് കൊണ്ട് ഏതായാലും ബൈ ഹാൻഡ് കൊണ്ടുവരാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് 55-inch ടി വി ഒക്കെ ആണെങ്കിൽ എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നുണ്ട് എയർ ഇന്ത്യ 43-inch വരെയാണ് നിങ്ങൾക്ക് അലോഡ് ആയിട്ടുള്ളത്. എയർ അറേബ്യയിൽ നമുക്ക് 60-inch വരെ ടി വി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ സാധാ ടിക്കറ്റ് എടുക്കുന്ന പോലെ ടിക്കറ്റ് എടുക്കുക. പക്ഷെ നിങ്ങൾ ഇതിന്റെ വെയിറ്റ് നിങ്ങളുടെ ലഗേജിൽ നിന്ന് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിന്റെ ടി വി 16 kg ആണ് വരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എയർ അറേബ്യ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ലഗേജ് സിംഗിൾ ആക്കരുത്, ഡബിൾ ആക്കിയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അതിന് ഓപ്ഷൻ ഉണ്ട് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. അതിനുശേഷം ബോർഡിംഗിന്റെ സമയത്ത് നിങ്ങൾക്ക് ഇതിന് അഡീഷണൽ ആയിട്ട് ഒരു 150 ദിർഹം എയർ അറേബ്യക്ക് പേ ചെയ്യേണ്ടതുണ്ട്. ആ സമയത്ത് ഈ ഒരു ടി വി അവർ സ്പെഷ്യൽ ആയിട്ട് ട്രോളിയിൽ കൊണ്ടുപോയിട്ടാണ് ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നത്. അതിന്റെ ഒരു പരിഗണന നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനുശേഷം നാട്ടിലേക്ക് എത്തിയതിനു ശേഷം ടി വി കളക്ട് ചെയ്ത് പോകുന്ന സമയത്ത് കസ്റ്റംസുകാരെ വിളിച്ചിട്ടുണ്ട്. അവർ വിളിച്ചതിന് ശേഷം അവർ പെട്ടെന്ന് തന്നെ അവരുടെ ലിസ്റ്റിലുള്ള പ്രൈസ് നോക്കാനാണ് പോയത്. ആ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ 1.5 വർഷമായിട്ട് അവിടെ ഉപയോഗിക്കുന്ന ടി വി ആണ്, ബില്ല് കയ്യിലുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു ബില്ല് നോക്കിയതിനു ശേഷം അതിൽ നിന്ന് ഒരു 25% ഡിസ്കൗണ്ട് പ്രൈസ് ഉപയോഗിച്ചതായത് കൊണ്ട് അവർ മൈനസ് ചെയ്തതിനു ശേഷം 36% ടാക്സ് അവർ ഈടാക്കി. അതായത് ഏകദേശം 7500 രൂപയോളം വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ ബാർഗെയിൻ ചെയ്ത് സംസാരിച്ച സമയത്ത് അവർ ഏകദേശം 15,000 രൂപ പ്രൈസ് കണക്കാക്കിയിട്ട് അതിന്റെ ഒരു 36% ടാക്സ് അടക്കാൻ പറഞ്ഞു. ഏകദേശം ഞാൻ 6,000 രൂപയാണ് ഈ 55-inch ടി വിക്ക് പേ ചെയ്തത്. അവിടുത്തെ 300 ദിർഹത്തോളം വരുന്നുണ്ട്. ഞാൻ ഏകദേശം എക്സ്പെക്ട് ചെയ്ത ഒരു പ്രൈസ് തന്നെയാണ്. നമ്മൾ ടി വി കൊണ്ടുവരുന്ന സമയത്ത് പലരും പറയുന്ന ഒരു കാര്യമാണ്, അവരുടെ കയ്യിൽ ഒരു ലിസ്റ്റ് ഉണ്ടാവും, അതിലുള്ള പ്രൈസ് ആണ് അവർ കണക്കാക്കുന്നുള്ളത്. അവർ നോക്കുന്നുണ്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ജെനുവിൻ ആയിട്ട് ടി വി കൊണ്ടുവരുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് നിങ്ങൾ കൊണ്ടുവരുന്ന ബോക്സിനുള്ളിൽ അതാത് ടി വി ആണെങ്കിൽ, നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്തതാണെങ്കിൽ, നിങ്ങൾക്ക് ആ ബില്ല് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ സൈഡിൽ നിന്ന് ഒരു സപ്പോർട്ട് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണുള്ളത്. അവർ മാക്സിമം അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ കുറച്ച് തരുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിങ്ങൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് ടാക്സ് പേ ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ദിർഹം യു എൽ നിന്ന് തന്നെ, അതല്ലെങ്കിൽ നിങ്ങൾ വരുന്ന രാജ്യത്ത് നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് ഇന്ത്യൻ റുപ്പീസ് ഏകദേശം നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കയ്യിൽ വെച്ചിട്ട് എയർപോർട്ടിലേക്ക് വരിക. ഇവിടെ കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾ ദിർഹം അവിടെ കൊടുത്തിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ നഷ്ടം വരുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ റുപ്പീസ് ഉണ്ടെങ്കിൽ അവർ പറയുന്ന ആ ഒരു എമൗണ്ട് പേ ചെയ്താൽ മതി. എനിക്ക് 5,750 ദിർഹമായിരുന്നു അതിന്റെ ഒരു 36% അവർ പറഞ്ഞത്. പക്ഷെ എന്റെ കയ്യിൽ ദിർഹമായിരുന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഏകദേശം നമ്മളെ കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഒരു 6,000 മുകളിൽ പേ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസിനൊക്കെ എന്തായാലും ടാക്സ് കൊടുക്കേണ്ട പ്രൊഡക്റ്റ് കയ്യിൽ വെക്കുന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം വരുന്ന ഒരു ടാക്സ് നിങ്ങൾ മനസ്സിൽ കൺകൂട്ടിയതിനു ശേഷം ആ ഒരു എമൗണ്ട് എങ്കിലും അവിടെ എക്സ്ചേഞ്ചിൽ നിന്ന് ചേഞ്ച് ചെയ്ത് കയ്യിൽ വെക്കുക. നമുക്ക് ഏതായാലും നാട്ടിലേക്ക് വരുന്നതായത് കൊണ്ട് പിന്നീട് നമുക്ക് ആ ഒരു എമൗണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും
ആവശ്യമാണ്. ആ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഞാൻ 55 inch TV നാട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് എന്റെ കയ്യിലുള്ള ബില്ലിന്റെ 40% പ്രൈസ് അവർ കുറച്ചിട്ട് അതിന്റെ ടാക്സ് ആണ് ഈടാക്കിയിട്ടുള്ളത്. നമ്മൾ സംസാരിക്കുന്ന പോലെയൊക്കെ അതിന് കുറഞ്ഞു കിട്ടുന്നതാണ്, കാരണം യൂസ് ചെയ്തതായതുകൊണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾ ബ്രാൻഡ് ന്യൂ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ബില്ല് കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിന്റെ കൃത്യമായിട്ടുള്ള 36% നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. പക്ഷെ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് കൊറിയർ വിടുന്നതിനേക്കാളും എന്തുകൊണ്ടും ലാഭം ബൈ ഹാൻഡ് കൊണ്ടുവരുന്നത് തന്നെയാണ്. നല്ല സേഫ് ആയിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനിപ്പോ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുറകിൽ കാണാൻ പറ്റുന്നതാണ്. ഏതായാലും എന്റെ എക്സ്പീരിയൻസ് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക, വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് നമ്മളായിരിക്കാം. അടുത്ത വീഡിയോ വരെ ബൈ.